ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് 1 മന്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെയുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര പൊടിച്ചതാണ്. 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചത് നമുക്ക് ചേർക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 2-3 ഡ്രോപ്സ് നമുക്ക് വാനില എസൻസ് ചേർക്കാം. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായുടെ പൗഡറും കൂടി ചേർക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് 1.5 ടീസ്പൂൺ അളവിൽ നെയ്യാണ്. നെയ്യ് ഇനി ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ തന്നെ നിങ്ങൾക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നിങ്ങൾ ഈ മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 1/4 കപ്പ് അളവിൽ പാലാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 1/4 കപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചേർക്കാതെ കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള നെയ്യിന് പകരം നിങ്ങളോട് ഞാൻ ഓയിൽ ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിങ്ങൾ വെളിച്ചെണ്ണ ചേർക്കരുത്. ബാക്കിയുള്ള ഏത് ഓയിൽ നമുക്ക് വേണമെങ്കിൽ അതേ അളവിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ തന്നെ അതിനുണ്ടാവും. അപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ അങ്ങനെ ഏതെങ്കിലും വേണമെങ്കിൽ ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ ഈ ഒരു മാവ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ നമ്മൾ ഏത് ബോർഡിലാണോ വെച്ച് പരത്തിയെടുക്കുന്നത് അതിൻ്റെ മേലെ കുറച്ച് നമ്മളുടെ മൈദ മാവ് ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമ്മളുടെ മാവ് വെച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നമ്മളിത് 1/2 ഇഞ്ച് വീതിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ ചെറിയ കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങളിത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരു ഫോട്ടോക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഷേപ്പിൽ എടുക്കുന്നേ ഉള്ളൂ. എങ്ങനെയായാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ ഞാൻ പരത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെയാണ് ഇത് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ നമ്മളുടെ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതുപോലെ ഞാൻ ഷേപ്പാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ പാന് നല്ലോണം ഒന്ന് ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ ഓരോ മാവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ചായി വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലൊരു ഗോൾഡൻ കളർ ആവണം. അതുവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളുടെ ഈ ഒരു സ്നാക്സ് കറക്റ്റായിട്ട് പാകത്തിന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 മന്ത് നമ്മളിത് നോർമൽ ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ബാക്കിയുള്ള ആ ഒരു ബാച്ചും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ പരത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഉണ്ടായിട്ട് അപ്പോൾ അതും ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഇത് നമ്മൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.